എവിടെയൊക്കെ യാത്ര പോകുമ്പോൾ നമ്മുടെ കയ്യിൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് പവർ ബാങ്ക് എന്ന് പറയുന്നത്. ഈ കാലത്ത് ഒരു 2020 കാലഘട്ടം വരെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് 10,000 mAh ഒക്കെ മതിയായേനെ. പക്ഷേ കാലം മാറി, കോലം മാറി, എല്ലാം മാറി, യൂസേജും കൂടി, ഒന്നും രണ്ടും ഫോണൊക്കെ ആയി നമ്മൾ കൊണ്ട് നടപ്പ്. സോ 10,000 mAh പോരെന്ന് തോന്നുന്നു. നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ചാർജ് തീരുകയും 5,000-6,000 mAh ഒക്കെ ആയിരിക്കും നമ്മുടെ ഫോണിൻ്റെയൊക്കെ മാക്സിമം കണക്കെന്ന് പറയുന്നത്, ബാറ്ററിയുടെ കണക്കെന്ന് പറയുന്നത്. സോ അതിൽ രണ്ട് വട്ടം ചാർജ് ചെയ്യുമ്പോൾ തന്നെ, രണ്ട് ഇല്ല, 1.5 വട്ടം ചാർജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ 10,000 mAh തീരും. സോ അങ്ങനൊരു കേസുള്ള എനിക്ക് ഞാനൊരു പുതിയ പവർ ബാങ്ക് മേടിച്ചു. 20,000 mAh ഒരു പവർ ബാങ്ക്, 1,600 രൂപ, അല്ല 1,500 രൂപ, 1,600 രൂപയുടെ താഴെ നമുക്ക് 20,000 mAh ഒരു പവർ ബാങ്ക്. ഞാൻ ഓൺലൈനിൽ ഒത്തിരി നോക്കി, നമുക്ക് വിശ്വസിക്കാവുന്ന കമ്പനികൾ നോക്കിയപ്പോൾ റിയൽമി ഉണ്ട്, റെഡ്മി ഉണ്ട്, ഐ മീൻ മീ ഉണ്ട്, ഷൗമി ഉണ്ട്, പിന്നെ നമ്മുടെ വിപ്രോയുടെ ഉണ്ട്, സിസ്ക ഉണ്ട്, കുറേ ബ്രാൻഡ്സ് ഉണ്ട്. സോ ഓരോ ബ്രാൻഡ്സിനും ഓരോ പ്രൈസ് റേഞ്ചാണ്. ഏകദേശം കട്ടൊക്കെ ഒരുമിച്ച് നിൽക്കുന്നത് റിയൽമിയും റെഡ്മിയുമാണ്. പക്ഷേ റിയൽമി എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല, പവർ ബാങ്കിൻ്റെ ആ ഒരു റിയൽമി അങ്ങോട്ട് കോൺസെൻട്രേഷൻ കൊടുക്കുന്നില്ലെന്ന് തോന്നുന്നു. മൊത്തത്തിലൊരു റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് ഷൗമിയാണെന്നൊരു തോന്നൽ തോന്നി. അത് മാത്രമല്ല, കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ മേടിച്ച്, അത് തന്നെ. അപ്പോൾ റിയൽമി പോയി, റെഡ്മി അതേ ഷൗമിയുടെ 20,000 mAh ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഒരു പവർ ബാങ്ക്, ഗോമിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ശക്തി സംഭരണ കട്ട, കുറേ വ്യത്യസ്തമായ ഫീച്ചേഴ്സ്, 2 പവർ ഔട്ട്പുട്ടുകൾ, അതുപോലെ ഒരു ടൈപ്പ് സി, അതുപോലെ ഒരു മൈക്രോ USB പോർട്ട്, അങ്ങനെ മൊത്തം 4 തുളകളുള്ള നല്ല ഹെവി ആയിട്ടുള്ള, ഹാൻഡി ആയിട്ടുള്ള, നല്ല ലുക്കുള്ള, നല്ലൊരു ശക്തി സംഭരണ കട്ട, നല്ലൊരു പവർ ബാങ്കാണ് ഈ മീ ഷൗമിയുടെ ഈ ഒരു 20,000 mAh പവർ ബാങ്ക്. 1,600 രൂപയാണ് ഇതിൻ്റെ വില. ഇതാണ് ഇതിൻ്റെ കവർ. കവറിനകത്ത് നമുക്ക് ട്രിപ്പിൾ ഔട്ട്പുട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അതുപോലെ ഡ്യുവൽ ഇൻപുട്ട് പ്ലസ് മൈക്രോ USB എന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്വാൻസ് 12-ലെയർ ചിപ്പ് പ്രൊട്ടക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ റിയൽമിയുടെ അകത്ത് നമുക്ക് അറൗണ്ട് ഒരു 14-ലെയറിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കെന്തോ അങ്ങോട്ട് റിയൽമി അങ്ങോട്ട് പിടിച്ചില്ല. പണ്ടുണ്ടായിരുന്നത് ഷൗമിയുടെ ആയിരുന്നു, അപ്പോൾ അത് കുറേ നാൾ കഴിയുമ്പോൾ പോയി. പിന്നെ റിയൽമി എന്തോ ഞാനങ്ങനെ അധികം ആരുടെയും കണ്ടിട്ടില്ല. പിന്നെ അതിൻ്റെ ഡിസൈൻ എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. ഇത് പിന്നെ ഒരു മാറ്റ് ഫിനിഷ് ഉള്ളൊരു ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് പിടിക്കുമ്പോഴായാലും ഒരു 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 ഗ്രിപ്പുണ്ട്, മറ്റേതും ഗ്രിപ്പുണ്ട് കേട്ടോ, പക്ഷേ അത് വേറൊരു ഡിസൈനാണ് സാധനം. പ്യുവർ ബ്ലാക്ക് പ്ലസ് എന്തോ ഒരു സംഭവം, യെല്ലോ ഒക്കെയാണ്. ഇതിൻ്റെ റിവ്യൂലോട്ട് വരുമ്പോൾ, 20,000 mAh എന്ന് പറയുന്നല്ലോ നമ്മുടെ ഫോണെന്ന് പറയുന്നത്, എൻ്റെ ഫോൺ 4,000 mAh ആണ്, സാംസങ്ങിൻ്റെ ഗാലക്സി A50. 4,000 mAh എന്ന് പറയുമ്പോൾ നമുക്ക് പവർ ബാങ്കിനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 10,000 mAh പവർ ബാങ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അതിനകത്ത് 10,000 mAh നമുക്ക് ലഭിക്കത്തില്ല. പിന്നെ ഈ കേസിനകത്ത് ഒരു ചാർജർ ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു കേബിൾ ഉണ്ടായിരുന്നു. ആ കേബിൾ കാണുന്നില്ല, അവിടെ എവിടെ ഇട്ടായിരുന്നു. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 4,000 mAh ബാറ്ററി, ഈ 10,000 mAh എന്ന് പറഞ്ഞ സാധനത്തിൽ നമുക്ക് ഒരിക്കലും 10,000 mAh ബാറ്ററി ഔട്ട്പുട്ട് കിട്ടത്തില്ല പവർ ബാങ്കിന്. അപ്പോൾ നമുക്ക് അറൗണ്ട് ഒരു 8,000 അല്ലെങ്കിൽ 7,500 mAh ഒക്കെ ആയിരിക്കും ഒരു പവർ ബാങ്കിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ബാക്കി എവിടെ പോകുന്നു ചോദിച്ചാൽ, ബാക്കി ചാർജ് ചെയ്യുന്ന സമയത്ത് ചൂടായിട്ട് തന്നെ സൈഡിൽ കൂടി ഈ തുളയിൽ കൂടെ ഇറങ്ങിപ്പോകും. ഈ അതാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ സൈഡിൽ കൂടെ ഒക്കെ അങ്ങ് പോകും, അതല്ലല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ 20,000 mAh എന്തുകൊണ്ട് എടുത്തെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ പറഞ്ഞ യൂസും കാര്യങ്ങളും, ഇതിൻ്റെ പേര് MI പവർ ബാങ്ക്, മീ പവർ ബാങ്ക് 3i എന്നാണ് കേട്ടോ, 3i എന്നാണ് ഈ ഒരു സാധനത്തിൻ്റെ പേര്, പറഞ്ഞില്ല. ആ യാ അപ്പോൾ 20,000 mAh എന്തിനെടുത്തെന്ന് ചോദിച്ചാൽ, നമുക്ക് മൂന്ന് വട്ടം സുഖമായിട്ട് ചാർജ് ചെയ്യാം, മൂന്നല്ല 4 വട്ടം സുഖമായിട്ട് ചാർജ് ചെയ്യാം. അപ്പോൾ ഒരു ഇപ്പം എവിടെയെങ്കിലുമൊക്കെ ലോങ് പോകുന്ന സമയത്ത്, ട്രാവൽ ചെയ്യുന്ന സമയത്ത്, എവിടെയെങ്കിലുമൊക്കെ ലോങ് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ ഈ ഇടയിൽ ഒരു ട്രിവാൻഡ്രം പോയായിരുന്നു, അപ്പോൾ വീട്ടുകാർ മൊത്തം ഇതിലാണ്. ഈ രണ്ട് പോർട്ടും ഫാസ്റ്റ് ചാർജറാണ്, 18 volts ഫാസ്റ്റ് ചാർജറാണ് നമുക്ക് ഇതിനകത്ത് ലഭിക്കുന്നത്. 18 volts എൻ്റെ ഫോണും 18 volts തന്നെയാണ്. സോ എനിക്ക് ഹാപ്പിയാണ് 18 volts ഫോണിൽ ചാർജ് ചെയ്യുന്നത് തന്നെ. പക്ഷേ
ഇച്ചിരി ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മേ ബി ഞാൻ വെയിലത്ത് വെച്ച് കാറിൽ ഭയങ്കര വെയിലായിരുന്നു, പാർക്ക് ചെയ്തിട്ട് പോയപ്പോഴത്തേക്ക് പൊള്ളിയിരിക്കുമായിരുന്നു. ചിലപ്പോൾ അതിൻ്റെയും കൂടെ ആയിരിക്കാം ഒരു ചൂട് എനിക്ക് ഫീൽ ചെയ്തു ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത്. നോർമൽ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി ഹെവിനെസ് ഉണ്ട്, ഇച്ചിരി വെയിറ്റ് ഉണ്ട്. 20,000 mAh ആ ഒരു വെയിറ്റ്നെസ് ഇത്രയൊക്കെ കാണണം, ഇത്രയെങ്കിലും വെയിറ്റ് കാണണമല്ലോ. വെയിറ്റ് ഉള്ള സാധനത്തിന് എപ്പോഴും ക്വാളിറ്റിയാണ്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ വെയിറ്റ് ഉള്ള സാധനത്തിന് ക്വാളിറ്റിയും വെയിറ്റ് ഉള്ള സാധനത്തിന് ക്വാളിറ്റി കുറവുമാണ്. എനിവേ നല്ലൊരു സാധനമാണ്, 1,600 രൂപയ്ക്ക് കിട്ടുന്ന 20,000 രൂപയുടെ mAh അല്ലെങ്കിൽ മിയുടെ, നമ്മുടെ മീ ഷൗമിയുടെ ഒരു പവർ ബാങ്ക്. മേടിക്കാവുന്നവർക്ക് മേടിക്കാം, ഉപയോഗിക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ നമുക്കൊരു 10 സ്റ്റാറിലെ ഒരു 9.7 സ്റ്റാർ നമുക്ക് കൊടുക്കാം. നല്ലൊരു ക്വാളിറ്റി പവർ ബാങ്ക്. അപ്പോൾ ഇത് നല്ലൊരു കിഡ്കാച്ച് ടെക്നോളജി വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുപിടിച്ചത് ഇഷ്യൂ ആണ്. ഇറ്റ്സ് മി ടെക്കി സൈനിങ് ഓഫ്.